Okay. So, yani indu ningalodu parayan vanna story ku munbe, let me introduce my family. Before I begin, ivide etra BTech aalkarundu? Oh, adipoli. Nammude Keralathile Bangaligal ennu ettum koodal ullathu BTech aalkarana. Enna brother oru BTech aanu. Suppli aanu avante main. നമ്മുടെ ഇവിടെ കുറെ ബ്രാഞ്ചസ് ഉണ്ടല്ലോ ബിടെക്കിന്റെ, എന്താ കെമിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, സിവിൽ, അതുപോലെ തന്നെ സപ്ലി ഒരു ബ്രാഞ്ച് ആണെന്നാണ് എന്റെ ഗ്രാൻഡ് പാരന്റ്സ് ഇതുവരെ വിചാരിച്ചിരുന്നത്. സപ്ലിയെ കുറിച്ച് വീട്ടിലെന്നും ബഹളാണ്. മമ്മി രാവിലെ ആകുമ്പോ അങ്ങ് തുടങ്ങും. എടാ അമലെ, നിനക്ക് എസ് എഫിന്റെ സപ്ലി ഇല്ലടാ, പോയി പഠിച്ചു തുടങ്ങാം നിനക്ക്. എടാ, നിന്റെ എസ് ടുവിന്റെ സപ്ലിയുടെ റിസൾട്ട് വന്നോ? അപ്പൊ എന്റെ ഗ്രാൻഡ് പാരന്റ്സ് എന്താ വിചാരിച്ചെന്നറിയോ? ഇവൻ സപ്ലിക്കാണ് പഠിക്കുന്നതെന്ന്. അങ്ങനെ ഒരു ദിവസം വീട്ടിലെ പൈപ്പിനൊരു ലീക്ക്. അമ്മ വിചാരിച്ച് വീട്ടിൽ ഓൾറെഡി ഒരു സിവിൽ എഞ്ചിനീയർ ഉണ്ടല്ലോ, പിന്നെ അതിനാണ് പുറത്തുനിന്ന് ആളെ കൊണ്ടിരുന്നതെന്ന്. അമ്മ അവനെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ സിവിലേ, ആ പൈപ്പിന്റെ ലീക്ക് ഒന്ന് മാറ്റിത്താടാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോ വിത്ത് ഓൾ എക്യുപ്മെന്റ്സ് ദാ ലീക്ക് മാറ്റാനായിട്ട് നമ്മുടെ സിവിൽ സപ്ലി നടന്നു വരുന്നു. അതെ, ഇവൻ ഇങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നതേ എന്റെ പപ്പായും മമ്മി ഇവനേക്കാൾ വലുതായിപ്പോയത് കൊണ്ടാണ്. ഓ, ഞാൻ എന്റെ പജീറോടത്ത് BMW വാങ്ങിച്ചേ. ഇപ്പൊ യാത്ര എന്നാ കംഫർട്ടബിൾ ആണ്. ആ കുര്യൻ BMW വാങ്ങണതിന് മുന്നേ ഞാൻ ഒരെണ്ണം വാങ്ങണമെന്ന് കരുതിയ. അവന് യാത്ര കംഫർട്ടബിൾ ആണ് അത്രേ. പപ്പയുടെ വിഷമം വലുത് മമ്മി അറിയുന്നുണ്ടോ? മമ്മി അവിടെ നല്ല തള്ളിലാണ്, നല്ല പൊളപ്പൻ തള്ളു. എന്റെ മോളെ അടുത്ത മാസം US പോവാ, അവൾക്ക് അവിടെ MSC കിട്ടി. ഓ, ദാറ്റ്സ് ഗ്രേറ്റ്. എന്റെ മോളും കഴിഞ്ഞ മാസം US ഒരു ഇന്റർനാഷണൽ പ്രോഗ്രാം കേട്ടിട്ടില്ലേ? കീർത്തി മരിയ തോമസ്, ഷീസ് എ വെൽ നോൺ സ്റ്റാൻഡ് അപ്പ് കൊമേഡിയൻ ഇൻ ദ സിറ്റി. അതാ കൂട്ടിട്ട് പറയുന്ന മിമിക്രി അല്ലേ? കീർത്തി, നിർത്തിക്കോണം നിന്റെ സ്റ്റാൻഡപ്പ്. ആട്ടുകാരെ കൊണ്ടുവരൊന്ന് പറയിപ്പിക്ക. My entry to this world of stand-up was actually a romantic comedy. I really mean it. Hi, nalla chiriyadallo. Ee chiriyilonnu njan veeyilla. Ingane chirikkunna oru boyfriend enikkundarunnu. Njan endu paranjal chirikkum nanna uttukatha chiriya. Baaki aaru chirichillengil angire chirikkum. Appa ende vicharam nanna njan bayangara funny aayidondu angire chirikkunnayenu. Appa njan vicharichu I should become a stand-up comedian. Appa ende aadyatha performance inu samayathe ende kore friends okke vannittundarunnu. Appa ivaru kaiyedi aaghosham bahalakke aayirunnu. ഞാൻ വിചാരിച്ച സംഭവ സെറ്റ് അടിപൊളി. പിന്നല്ലേ മനസ്സിലായത് പണിപ്പാളി. ആക്കി ചിരിച്ചതാണെങ്കിലും അവന് കട്ട സപ്പോർട്ടാണ്. കീർത്തി വന്ന് കഴിച്ചേ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഫോണ്, പത്രം, പത്രം, ഫോണ്, എന്നതായത്? നീ ഇത് എന്നാ ഭാവിച്ച? പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു എന്ന് വെച്ചാ പഠിത്തം കഴിഞ്ഞു എന്നാണ് നിന്റെ വിചാരം. തെരുവുനായ ശല്യം. നിങ്ങൾ ഇതും കേട്ടോണ്ടിരുന്നോ? നിനക്ക് വല്ല സിവിൽ സർവീസിന് ട്രൈ ചെയ്യാൻ മേലെ. ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, നമ്മുടെ കുടുംബക്കാരോടൊക്കെ ഞാൻ ഇനി എന്നാ പറയും? അതല്ല മോളെ, നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ, ഈ സ്റ്റാൻഡപ്പ് ഒന്നും പറഞ്ഞ് നടന്നാലെങ്ങാനും ശരിയാവോ? കുറച്ച് സീരിയസ് ആയിട്ട് വല്ലതും അവള് ചെയ്യണ്ടേ? കോളേജിലെ കൊളീഗ്സ് ഇവളെ കുറിച്ച് ഓരോന്ന് ചോദിക്കുമ്പോ എന്റെ തൊലി ഉരിയുവ. ഞാൻ എന്നതാ പറയണ്ടേ, നിങ്ങൾ പറ. അയ്യോ ആന്റി, ബോംബെയിലും ബാംഗ്ലൂരിലും ഒക്കെ സ്റ്റാൻഡപ്പ് ഇപ്പം ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിയർ ഓപ്ഷനാ. മോളെ, ഞങ്ങളുടെ കുടുംബത്തിലാരും ഇങ്ങനൊരു പണി ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്.
മോളെ കുറച്ചുകൂടെ കഴിക്കേ. അയ്യോ എന്റെ, എനിക്ക് കുറച്ച് മതി, ട്രെയിൻ ഉണ്ട്, മിസ് ആവും. അപ്പൊ സ്റ്റേഷനിൽ ആരെങ്കിലും വരുമോ മോളെ? ഇല്ല ആന്റി. അപ്പൊ ഒറ്റയ്ക്ക് പോവും. അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടല്ലോ പോന്നെ, പിന്നെന്താ? കുറച്ച് ചമ്മന്തി. അമ്മ ഈ ദോശ കരിഞ്ഞു പോയല്ലോ. ഇന്നലെ നീ എവിടെയായിരുന്നു? നീ എന്നതാടാ വിചാരിച്ചേക്കുന്നെ? ഇത് വല്ല ലോഡ്ജ് മുറിയാണെന്നോ? ഓ എന്റെ മരിയ കുട്ടി, ചൂടാവാതെ ഞാൻ ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ. എന്താ മമ്മി? ഒരു ഒറ്റ അടി തന്നാലുണ്ടല്ലോ, കോള പോലെ വളർന്നു. ഓ പിന്നെ എന്റെ കുട്ടികളി മാറി. മോളെ ഒരു ദോശ ഇവിടെ വെക്കട്ടെ. ഇപ്പൊ പോയില്ലെങ്കിലോ ട്രെയിൻ മിസ്സും. അയ്യോ ഒന്നും കഴിച്ചിട്ടല്ലോടാ. വേണ്ട, മോളെ ചായ കുടിച്ചിട്ട് പോകാൻ. അതെ ആന്റി. ആണോ? നീ ചായ കുടിക്കടാ. ഡേ നിക്ക്, ഇവ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യും. ആ ഡബിൾ ഡ്രോപ്പ് ചെയ്തിട്ട് അവരെ. നാട്ടിലേക്ക് പോകല്ലേ, അപ്പോ നിന്നെ ആദ്യം വീട്ടിലിറക്കിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വേണ്ടി. വീട്ടിൽ അന്വേഷണം പറയണേ. പറയാം. എന്റെ അന്വേഷണം പറയാം. നോക്കി തിരിച്ചുവരുന്നേ? മണ്ടേ. മണ്ടേ എത്തും. ഇന്നലെ രാത്രി ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ട് നീ എന്തേനും റിപ്ലൈ കഴിഞ്ഞ? കീർത്തി ചേച്ചി ഉണ്ടായിരുന്നല്ലോ അടുത്ത്, പിന്നെ ഞാൻ അത് കണ്ടപ്പോ കുറച്ച് വൈകി. ഓ അല്ലെങ്കിലും ആരെങ്കിലും കണ്ട പിന്നെ സ്ഥിരമുള്ളതാണല്ലോ. എന്ത്, എന്നാ അവോയ്ഡ് ചെയ്യുന്നത്? അവോയ്ഡ് ചെയ്തെന്നോ? നീ എന്തൊക്കെയാ അമ്മയിലേ പറയുന്നേ? എന്തെന്നോ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്തിനപ്പൊ ചൂടാവുന്നത്? അമ്മല, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇറ്റ്സ് നോട്ട് ഓൾവേസ് അബൌട്ട് യു. അത് പകൽ വിളിച്ച ക്ലാസ്സിൽ, രാത്രി വിളിച്ച വാർഡൻ, റൂംമേറ്റ്സ്, ഫ്രണ്ട്സ്. യു നെവർ ഹാവ് ടൈം ഫോർ മീ. ദിയ തുടങ്ങി. എനിക്ക് അറിയാതെ ഇപ്പൊ എവിടേക്കാ പോകാൻ പോകുന്നത്? എവിടെ പോകാൻ പോകുന്ന? എന്ത് പറഞ്ഞാലും ചൊറിഞ്ഞോട്ടോ. ഞാനായതുകൊണ്ട് സഹിക്കുന്നത്. Why do you always manipulate like this? എനിക്ക് എന്തെങ്കിലും സന്തോഷത്തോടെ ഈ കാറിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ?